നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിൽ ഒരു സംഭവം ഉണ്ടാകുകയും ഇവിടെ നിന്ന് കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ട് ഒരു മുൻ മാധ്യമപ്രവർത്തകൻ അതായത് സിദ്ദിഖാപ്പൻ എന്ന വ്യക്തിയും ചില കൂട്ടരുമൊക്കെ അവിടെ പോവുകയും ഒടുവിൽ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോഴും ജയിലിനുള്ളിൽ തന്നെ കഴിയുകയാണ് സിദ്ദിഖാപ്പൻ എന്ന മുൻ മാധ്യമപ്രവർത്തകൻ. അങ്ങനെ ഒരാൾ അറസ്റ്റിലായപ്പോൾ പോലും രാജ്യമെമ്പാടും എന്തോരം ബഹളങ്ങളായിരുന്നു. ഇവിടെയുള്ള ഇടത് ലിബറലുകളും പിന്നെ സുഡാപ്പി ജിഹാദി മനസ്ഥിതിയുള്ളവരും അവരെ പരസ്യമായിട്ടും രഹസ്യമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നവരുമെല്ലാം. എന്നാൽ ഒരു മാസത്തിന് മുമ്പ് ഒരു വെളുപ്പാങ്കാലത്ത് ഇന്ത്യയിലൊട്ടാകെ പ്രത്യേകിച്ചും കേരളത്തിൽ എൻ ഐ എയും സി ആർ ഇ പി എഫും കയറി നിരങ്ങി കുറച്ച് ജിഹാദികളെ തൂക്കിയെടുത്തുകൊണ്ടുപോയി. കുറച്ച് ദിവസം അതിൻ്റെ ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവിടെയുള്ള ഇടതുപക്ഷക്കാരനും അല്ലെങ്കിൽ ജിഹാദി മനസ്ഥിതിയുള്ളവർക്കും സുഡാപ്പികൾക്കും ഒന്നും ഒരനക്കമില്ല. ഇവർക്കെന്ന് ജാമ്യം കിട്ടുമെന്നോ ഇവരെന്ന് വെളിയിലിറങ്ങുമെന്നോ എന്തായിരിക്കും ഇവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയെന്നോ ഒന്നിനെപ്പറ്റിയും ഒരു ചർച്ചയില്ല. ഇവർക്കെന്ത് സംഭവിച്ചു എന്ന് പോലും ഒരാളും അന്വേഷിക്കുന്നില്ല. എന്തേ അങ്ങനെ വെറും ഒരു വ്യക്തിയെ സിദ്ദിഖാപ്പൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ പിടിച്ചകത്തിട്ടപ്പോൾ പോലും എത്രമാത്രം കയറുപൊട്ടിച്ചവരാണ് നിങ്ങൾ. ഇപ്പോൾ നൂറുകണക്കിന് പോപ്പുലർ ഫ്രണ്ടുകാരെയാണ് തൂക്കിയെടുത്ത് അകത്തിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അനക്കമില്ല, എന്താ ഭയന്നു പോയോ? അക്കൂട്ടത്തിൽ ചില സംഘി വിരുദ്ധ ബി ജെ പി വിരുദ്ധ സുഡാപ്പികളെയും അതേപോലെയുള്ളവരോടും ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. നിങ്ങൾ പലതവണ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇത് കേരളമാണ്, ഇവിടെ ബി ജെ പി പൂജെപിയാണ്, ഇവിടെ ഒരു എം എൽ എ എം പി പോലുമില്ല, ഇത് ഭരിക്കുന്നത് പിണറായി വിജയനാണെന്ന്. മാങ്ങാ തൊലിയാണ്. ഈ കേരളം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇവിടുത്തെ ആഭ്യന്തരവും വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യുന്നത് അമിത്ഷായാണ്. നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ അത് മനസ്സിലാക്കി തരാൻ കൊണ്ടും കൂടിയാണ് അന്ന് ആ റെയ്ഡ് നടത്തുകയും നിങ്ങളുടെ മൂക്കിൻ്റെ താഴെ നിന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്തത്. ഒരു ചെറു വിരലനക്കാൻ ഇവിടെയുള്ള ഒരുത്തിനും പറ്റിയില്ല. ഇരട്ട ചങ്കോ അല്ലെങ്കിൽ അതിലും കൂടുതൽ ചങ്കമുള്ളവനും പറ്റിയോ? പറ്റില്ല. ഇവിടെ എം എൽ എയും വേണ്ട, എം പിയും വേണ്ട. ഈ പറയുന്ന വിമർശകരെ അടക്കമുള്ള നിന്നെയൊക്കെ ഉൾപ്പെടെയുള്ളവരെ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇനി കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ആരോപിക്കുന്ന പോലെ ആർ എസ് എസ് അജണ്ടയാണ് നടപ്പിലാക്കുന്നതെന്ന് പറയുന്നില്ലേ? അതേ ആർ എസ് എസ് അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. ആർ എസ് എസ് അജണ്ട മാത്രമേ ഇവിടെ നടപ്പിലാവൂ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല, നോക്കിക്കൊണ്ടിരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇനിയെങ്കിലും ഇതേപോലുള്ള ഡയലോഗുകൾ അടിക്കുമ്പോൾ ഓർക്കണം, കേരളം പോലെ ഒരു ഇട്ടാവട്ടത്തിൽ ഇന്ത്യൻ ജനത, ഭാരതീയ ജനത ചവച്ചു തുപ്പി ചവിട്ടിക്കൂട്ടി തൂത്തെറിഞ്ഞു വിട്ടിരിക്കുന്ന ചില ഇത്തിൽ കണ്ണികൾ മാത്രമാണ് നിങ്ങൾ. നിങ്ങളെക്കൊണ്ട് കേരളത്തിൽ പോലും ഒന്നും സംഭവിക്കാൻ പറ്റില്ല, പിന്നെയല്ലേ ഇന്ത്യയിൽ. ഇന്ത്യ ഒട്ടാകെ അങ്ങ് കാശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ ഭരിക്കുന്നത് സംഘിയാണ്, ബി ജെ പിയാണ്, മോദിയാണ്, അമിത്ഷായാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനിവിടെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ പോലും ആവശ്യമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഇവിടുന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോയവരെ നിങ്ങൾക്ക് പുറത്തിറക്കാൻ പറ്റുമായിരുന്നു. അത് സാധിച്ചോ? അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും നിങ്ങൾക്കറിയില്ല. ഒരു ചെറു വിരലക്കാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല. മനസ്സിലാക്കുക, നിങ്ങളെ അടക്കമുള്ള സകല സംഘീവിരുദ്ധരെയും ഭരിക്കുന്നത് ഇന്ന് ബി ജെ പി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.